ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഇൻട്രോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പബ്ജി, ഓക്കെ, പബ്ജി ഗെയിമിൽ മൊത്തം ഹാക്കേഴ്സ് ആണ്. ഇന്നലെ നമ്മളൊരു കളി കളിച്ചാണ്, പക്ഷേ നമ്മളെ ഫ്രണ്ടിൽ എൻ്റെ അത് ഹാക്കേഴ്സ് ആണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മൂന്നാൾക്കാരുണ്ട്, ഓക്കെ, നമ്മളെ ടീമിൽ മൂന്നാൾക്കാരുണ്ട്, ഒരുത്തം പോയി, ഓക്കെ, മൂന്നാൾക്കാരുണ്ടായിരുന്നു. മൂന്നാൾക്കാർ നമ്മൾ ജീപ്പിലായിരുന്നു റണ്ണായിക്കൊണ്ടിരുന്നത്. എപ്പോഴെങ്കിലിപ്പോൾ നമ്മൾ ജീപ്പിലാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഹെഡ്സെറ്റ് വെച്ചിട്ട് അല്ലെങ്കിൽ ഇയർഫോൺ ഹെഡ്സെറ്റ് ഏതെങ്കിലും ഒന്ന് വെച്ചിട്ട് കളിക്കുമ്പോൾ നമുക്ക് ഒരു വെടിൻ്റെ സൗണ്ട് കേൾക്കും. എവിടുന്നാണ് വെടി വന്നതെന്ന് ചെറിയ സൗണ്ട് എങ്കിലും കേൾക്കും, പക്ഷേ ഇത് വെടി സൗണ്ട് കേട്ടില്ല. കാരണം അടുത്തിണ്ടായിട്ട് നമുക്ക് സൗണ്ട് കേട്ടു. നമ്മൾ പിന്നെ എല്ലാവരും ഇറങ്ങിയിട്ട് ആ സംഭവം സെറ്റ് ആയി. നമ്മളവിടെ പുല്ലിനവിടെ ഒക്കെ കിടന്നിട്ട് കല്ലിൻ്റെ ഇടയിലൊക്കെ ഉണ്ടായി കുറച്ച് ആൾക്കാർ. അപ്പോൾ നമ്മൾ മൂന്നാൾക്കാരുണ്ടായിരുന്നു, നമ്മൾ സെറ്റായിരുന്നു. പക്ഷേ എൻ്റെ ബാക്കിലാണ് അവൾ വന്നിട്ട് ഷൂട്ട് ചെയ്യുക. അത് നടന്നുകൊണ്ട് വരുന്ന സൗണ്ട് പൊളി കേട്ടില്ല നമുക്ക്. അതാണ് എനിക്ക് അവരിതായ കാരണം. ഒരു ഇത് അങ്ങനെ കളിച്ചിട്ട് ഒരു കാര്യമില്ല. നമുക്കിപ്പോൾ കളിക്കുന്നെങ്കിലും ഗെയിമായെങ്കിൽ ഒരു ഗെയിമിനൊരു ഇൻട്രസ്റ്റ് ആണ്. കാരണം നമ്മൾ വെടിവെച്ച ആൾക്കാരെ ചാവണം, ആൾക്കാർ നമ്മൾക്ക് വെടിവെച്ച നമ്മൾ ചാവണം. അതാണ് ഒരു ഗെയിം. അല്ലെങ്കിൽ നമ്മൾ വെടിവെച്ച മാത്രമായിട്ട് ആൾക്കാർ ചാവുന്നെങ്കിൽ അതൊരു രസമുണ്ടാവില്ല കളിക്കാൻ. അത്തരം ഒരു രസമില്ലാത്തൊരു കളിയായി പോകെ നമ്മൾ മാത്രം വെടിക്കും. പക്ഷെ ഇത് ഹാക്ക് ചെയ്തിട്ട് എന്ത് കാര്യമാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെ പബ്ജി ഒക്കെ ഹാക്ക് ചെയ്ത് കളിച്ചിട്ട് എന്ത് കാര്യമാണ്? കാരണം കളിക്കുന്നെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് കളിക്കണം. അത് കളിയാകുമ്പോൾ ഒരാളെ നമുക്ക് വെടിവെച്ചെങ്കിലും നമ്മൾക്ക് തിരിച്ച് വെടിയാക്കാനുള്ള ഒരു ഇതുണ്ടോ? ഇത് ഒരു പോയി നമ്മൾ അത് ഒരു സൗണ്ട് നമ്മൾക്ക് കളിക്കുമ്പോൾ ഇതാവും. കാരണം അവളെന്ന് എൻ്റെ അടുത്ത് വന്ന് നിന്ന സൗണ്ട് പോലും എനിക്ക് കേട്ടില്ല. അതാണ് എനിക്ക് ഇതായത്. കാരണം ഞാൻ ഹാക്ക് ഹാക്കെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു സംഭവമാണ് വിചാരിച്ചത്. ഞാൻ ഹാക്കെന്ന് പറയുമ്പോൾ എവിടെയെങ്കിലും വെടിവെച്ചാൽ നമ്മൾ എങ്ങനെ വെടിവെച്ചെങ്കിലും സൗണ്ട്. ഇത് എന്ത് ഹാക്കാണെന്ന് അറിയില്ല. നമ്മൾ ഹാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതൊരു വല്ലാത്തൊരു ഗെയിമായി പോയി ഇന്നലെ കളിച്ചത്. ആകെപ്പാടും ഇതായ ഒരു ഗെയിമാണ്. പക്ഷെ നമ്മൾ സത്വമൊക്കെ ഹാക്കേഴ്സിന് മുന്നിൽ നമ്മൾക്കൊന്നും നിൽക്കാൻ പറ്റില്ല. കാരണം അവരെങ്ങനെ വന്നാലും നമ്മൾക്ക് കാണാൻ സാധിക്കില്ല. കാരണം നമുക്ക് സൗണ്ട് കാര്യങ്ങളൊന്നും കേട്ടില്ല. ഞങ്ങൾക്കതാണ് ഫസ്റ്റ് മനസ്സിലായിട്ട് വെടി ബാക്കിൽ വീണത്. ഞാൻ ചത്തതിന് ശേഷമാണ് നോക്കിയത്, ഓക്കെ, എൻ്റെ ബാക്കിൽ നിന്നാണ് വെടി വീണത് തന്നെ. അതിനു മുമ്പ് നമ്മൾ ജീപ്പ് നിന്ന് പോകുമ്പോഴേ എൻ്റെ ടീമിലുള്ള ആൾക്കാർ പറഞ്ഞ ഹാക്കറാണ് ഹാക്കറാണെന്ന്. അപ്പോൾ എല്ലാവരും ഇറങ്ങിയിട്ട് സൈഡിലേക്ക് പോയി. അപ്പോൾ സൈഡിൽ നിന്നിട്ടാവുമ്പോൾ അപ്പുറത്തു നിന്നായിട്ടാണ് അവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്തത്. ഞാൻ നിന്ന സ്ഥലത്ത് ഞാൻ ആ പുല്ലിൻ്റെ അവിടെ ഉണ്ട് ബാക്കിൽ വന്നിട്ട് ഷൂട്ട് ചെയ്തത്. അന്ന് അത് എനിക്ക് കേട്ടില്ല സൗണ്ട്. കേൾക്കാത്തതാണ് അതെല്ലാം അതും ഹാക്ക് തന്നെ ആയിരിക്കും. കാരണം സൗണ്ട് നമ്മൾ എങ്ങനെ നടന്നു വന്നാലും പബ്ജിയിൽ സൗണ്ട് കേൾക്കാതിരിക്കും. അവൻ നടന്നുകൊണ്ടാണ് വന്നത്, പക്ഷേ കിടന്നിട്ടല്ലോ, ഓക്കെ, നടന്നോണ്ട് തന്നെ വന്നതാണ്. അന്നാളെ സൗണ്ട് കേൾക്കണം പബ്ജി ഗെയിം. ഒരു നമുക്കൊരു റിയൽ നമ്മളിപ്പോൾ ഒരു ആർമിയിൽ പോകുമ്പോൾ ഫയറിങ് സംഭവം തന്നെയാണ്. നമുക്ക് നടന്നുകൊണ്ട് പോകുന്ന സൗണ്ട് കേൾക്കുന്നു, എല്ലാ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു ഗെയിമാണ്. പക്ഷെ ഇതാണെങ്കിൽ കളി നമ്മൾക്ക് തന്നെ ഒരു ബോറടിച്ച് പോയി. ഇനി നമ്മൾ തന്നെ പബ്ജി നിർത്തേണ്ടി വരും. എല്ലാം ഒരു ഫുൾ ഹാക്കേഴ്സാണ് പബ്ജിയിൽ. ഇപ്പോൾ മരതി കേൾക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും, ഒരുപാട് ആൾക്കാർ ഹാക്കേഴ്സാണ്. കാരണം എങ്ങനെ ഹാക്ക് ചെയ്യുന്നത് എന്നോട് കേൾക്കരുത്. എനിക്ക് ഹാക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് അറിയില്ല. ഞാൻ ഹാക്കേഴ്സിനോട് ആദ്യമായിട്ടാണ് കളിച്ചത്. നിങ്ങളെല്ലാവരുടെ യൂട്യൂബ് ചാനൽ ഞാൻ കണ്ടിന് ഹാക്കേഴ്സ് ഹാക്കേഴ്സ് പബ്ജി ഹാക്കർ എന്ന് വെച്ചാൽ എനിക്ക് ഫസ്റ്റ് മനസ്സിലായിട്ട് എന്താണ് ഈ പബ്ജി ഹാക്കേഴ്സ്. ഇപ്പോഴാണ് മനസ്സിലായത് ഇതാണ് സംഭവം ഹാക്കർ. അപ്പോൾ ഇനി കാര്യങ്ങളൊക്കെ ഒരു നോക്കി കണ്ടിട്ടൊക്കെ കളിക്കണം, ഓക്കെ. അപ്പോൾ ഇനി പബ്ജി ഡൗൺലോഡ് ചെയ്യാൻ പോകുന്നവർ ഡൗൺലോഡ് ചെയ്യുക. പക്ഷേ നിങ്ങൾക്ക് കുറേ ദിവസം പബ്ജി കളിക്കാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ മുഴുവൻ ആൾക്കാരും പബ്ജി ഹാക്ക് ചെയ്ത് ഒരു ഹാക്കേഴ്സായി മാറിയെടുക്കുന്നു, ഓക്കെ. എല്ലാവരും ഹാക്ക് ചെയ്ത് കുറേ ആൾക്കാർ മാക്സിമം പബ്ജി കളിക്കുന്ന ആൾക്കാർ എല്ലാവരും ഹാക്കേഴ്സാണ്. കുറച്ച് ആൾക്കാരേ ഉള്ളൂ, നമ്മളെ പോലെയുള്ള കുറച്ച് ആൾക്കാരേ ഉള്ളൂ ഈ പബ്ജി മര്യാദ കളിക്കുന്നവരൊക്കെ. അപ്പോൾ ഇനി പുതിയതായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പബ്ജി ഇൻസ്റ്റാൾ ചെയ്യുക. പക്ഷേ നിങ്ങൾ കുറച്ചേ ദിവസം കളിക്കും, കാരണം നിങ്ങൾക്ക് തന്നെ മടുത്തു പോകും പബ്ജി. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്, ഓക്കെ. അപ്പോൾ വീർത്തു, ഓക്കെ. അപ്പോൾ ടേക്ക് കെയർ ആൻഡ് ബൈ.